ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. വണ്ടികളെ ഇഷ്ടപ്പെടുന്ന വണ്ടികളും പഴയ കാറുകളും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഷാർജയിലാണ്. ഷാർജ ക്ലാസിക് കാർ മ്യൂസിയം ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എന്തൊക്കെയാണ്, ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. നമുക്കിവിടെ കയറുമ്പം തന്നെ ഒരു ടിക്കറ്റ് എടുക്കണം. 10 ദിർഹംസിൻ്റെ ഒരു ടിക്കറ്റാണ്. 1920 മുതൽ 20 മുന്നേ ഉള്ള വണ്ടികളൊക്കെയാണെന്ന് തോന്നുന്നത്. വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം കാര്യമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു QR കോഡ് ഉണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വണ്ടിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യകാലത്തെ പ്രതാപവാന്മാർ യൂസ് ചെയ്തിരുന്ന വണ്ടികളാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇത് ഫിയറ്റിൻ്റെ ഒരു മോഡലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അവർ പറയുന്നുണ്ട്, വാഹനങ്ങളുടെ ഡോറ് തുറക്കാനോ അല്ലെങ്കിൽ വാഹനങ്ങൾക്കുള്ളിൽ കയറാനോ ഒന്നും പറ്റില്ല. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഫോട്ടോ എടുക്കുന്നതിനൊക്കെ അലൗഡാണ്. വാഹനങ്ങളിൽ തൊടുന്നതിനോ അല്ലെങ്കിൽ വാഹനങ്ങളുടെ ഉള്ളിൽ കയറുന്നതിനോ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ ഷാർജ എയർപോർട്ട് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമുക്ക് ഈ കാർ മ്യൂസിയം കാണാൻ സാധിക്കുന്നത്. എയർപോർട്ട് കഴിഞ്ഞ ഉടനെ തന്നെയാണ്. ഇവിടെ അടിപൊളി 2 ബൈക്കുകൾ ഇരിപ്പുണ്ട്, പഴയ മോഡൽ. ഈ ഇരിക്കുന്ന ബൈക്ക് ഇന്ത്യൻ എന്നാണ് ഇതിൻ്റെ മോഡലിൻ്റെ പേര്. ഇത് പഴയ കാലത്തെ ഫുഡ് ട്രക്കാണ്, നമ്മുടെ തട്ടുകട. ഇവിടുത്തെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട വെഹിക്കിൾസ് ആണ്. അതായത് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ പഴയ കാലത്ത് യൂസ് ചെയ്തിരുന്ന വെഹിക്കിൾസ് ആണ്. നമ്മൾ ഈ കാണുന്ന ആ വാഹനം, അതായത് ആ ചുമന്ന വണ്ടി, ഇത് ഇവിടുത്തെ ഫസ്റ്റ് ആംബുലൻസ് ആണ്. ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടിൽ 1985 യൂസ് ചെയ്ത എയർപോർട്ടിലെ ആംബുലൻസ് ആണ്. ഫസ്റ്റ് എയർപോർട്ട് ആംബുലൻസ് ആണ്. മെർസിഡീസ് ബെൻസിന്റെ വണ്ടിയാണ്. ഷാർജ ഗവൺമെന്റ് ആണ് ഈ കാർ മ്യൂസിയം, ക്ലാസിക് കാർ മ്യൂസിയം പരിപാലിക്കുന്നത്. ഷാർജ ഗവൺമെന്റ് അതോറിറ്റിയുടെ ആണത്. പോലീസ് വെഹിക്കിൾ, പഴയകാല ആഡംബരത്തിൻ്റെയും പ്രൗഢിയുടെയും പ്രതീകമായിരുന്ന വാഹനങ്ങളാണ് ഇതെല്ലാം. അന്നത്തെ ഏറ്റവും സമ്പന്നർ യൂസ് ചെയ്തിരുന്ന, സമ്പന്നർ മാത്രം ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ്. അന്ന് സാധാരണക്കാരനൊരു വാഹനത്തിനെ പറ്റി ചിന്തിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമായിരുന്നു. അന്നത്തെ ഏറ്റവും വലിയ സമ്പന്നരും രാജകുടുംബാംഗങ്ങളും മാത്രമാണ് വാഹനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. 1920 മുതലുള്ള വാഹനങ്ങൾ ഈ കാർ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ വാഹനങ്ങളൊക്കെ ഇപ്പോഴും വളരെ നീറ്റായിട്ട്, അതിൻ്റെ പെയിൻറ്റിങ്ങും കോട്ടിങ്ങും എല്ലാം ചെയ്ത് വളരെ നീറ്റായിട്ടാണ്, ഒരു ഷോറൂം കണ്ടീഷനിൽ തന്നെയാണ് വാഹനങ്ങൾ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കുന്നത്.
യുഎയിലെ ആദ്യകാല ടാക്സികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ലാൻഡ് റോവറിൻ്റെ വണ്ടികളാണ്, പഴയകാല ടാക്സികളാണ്. ഇത് സേവയുടെ വണ്ടിയായിരുന്നു. ഷാർജ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റി ആദ്യകാലങ്ങളിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണിത്. പണ്ട് നമ്മുടെ നാട്ടിലെ ആരോഗ്യ വകുപ്പിന്റെ ജീപ്പ്, ഇതുപോലത്തെ ജീപ്പ് ഉണ്ടായിരുന്നു. ലാൻഡ് ക്രൂയിസറാണ് ഈ വണ്ടി. ഇത് ഒരു ഒന്നൊന്നര വണ്ടിയാണ് വാഹനം. ഇത് റോൾസ് റോയ്സ് ആണ് വണ്ടി. ഇതും അതേ രീതിക്ക് മെർസിഡീസിന്റെ വണ്ടിയാണ്. മെർസിഡീസ്, റോൾസ് റോയ്സ് ആണ് ഈ കാണുന്നതൊക്കെ. ഫോക്സ്വാഗന്റെ കാറുകളാണ്. ഇത് ട്രക്കുകളുടെ സെക്ഷനാണ്. നമ്മുടെ ആദ്യകാല ട്രക്കുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഈ ചുവന്ന ട്രക്ക് നോക്കിക്കോ, ഇത് ആദ്യകാലത്തെ ടാങ്കറായിരുന്നു, ടാങ്കർ ലോറിയായിരുന്നു. ഇവയുടെ മോട്ടറിംഗ് രംഗത്തെ ആദ്യകാല ട്രക്കുകളാണ് മ്യൂസിയത്തിൽ. ഇത് ഏകദേശം ലാസ്റ്റ് സെക്ഷനിലാണ്, അവസാന ഭാഗങ്ങളിൽ വെച്ചിരിക്കുന്നത് ഇതാണ്. ഇത് ഒരു ആദ്യകാല ഫ്യൂവൽ സ്റ്റേഷനാണ്. അതായത് വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യകാല ഫ്യൂവൽ സ്റ്റേഷന്റെ സജ്ജീകരണങ്ങളാണ്. ആയിരത്തി 1960-കളുടെ തുടക്കത്തിലാണ്. പിന്നെ സൈക്കിളുകൾ, പഴയകാല സൈക്കിളുകളുടെ ഒരു സെക്ഷനും ഇവിടെ ഈ മ്യൂസിയത്തിലുണ്ട്.